ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഹസാർ ഡ്രീംസ്. ഇന്നൊരു ഈവനിങ് സ്നാക്സ് ആയിട്ടാണ് ഹസാർ ഡ്രീംസിൽ വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ചിക്കൻ നഗറ്റ്സ് ആണ് കാണിക്കുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തയ്യാറാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി 4 ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ബ്രെഡിന് 4 ബ്രൗൺ വശവും നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഈ കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ള ബ്രൗൺ വശം കൊണ്ട് നമുക്ക് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ 4 വശവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്നും കൂടി ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്യാം. കട്ട് ചെയ്തിട്ടുള്ള ബ്രെഡിനെ നമുക്ക് മിക്സിംഗ് ബൗളിലിട്ടെടുത്ത് ഒന്ന് പൊടിച്ചെടുത്ത് തരാം. ഈ ബ്രെഡ് പൊടിയിലേക്ക് എല്ലില്ലാത്ത 100 ഗ്രാം ചിക്കൻ ഇട്ടെടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 ടീസ്പൂൺ സോയാ സോസ്, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, അല്പം ഉപ്പ്, 1/4 ടീസ്പൂൺ മുളക് പൊടി. നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുള്ള ഈ കൂട്ടിനെ നമുക്കൊരു ടേബിൾ കൗണ്ടറിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. കുഴച്ച് പരത്തിയെടുക്കാം. നന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഷേപ്പാക്കി കട്ട് ചെയ്യാം. ഞാൻ ഇവിടെ സ്ക്വയർ ഷേപ്പിലാണ് കട്ട് ചെയ്യുന്നത്. ഏത് രീതിയിൽ വേണമെങ്കിൽ കട്ട് ചെയ്യാം. സ്ക്വയറിൽ കട്ട് ചെയ്തിട്ടുള്ള ചിക്കൻ നഗ്ഗറ്റ്സ് ഓരോന്നെടുത്ത് നമുക്കൊന്ന് മാറ്റി വെക്കാം. നമുക്ക് ഈ ഓരോന്നും ഒരു മുട്ടയിലിട്ട് പൊടിച്ചെടുക്കാം. അതിന് വേണ്ടി ഒരു മുട്ട ഒരു ബൗളിലേക്ക് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും അല്പം ഉപ്പും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ 2 ടേബിൾ സ്പൂൺ പാലും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലോട്ട് ബ്രെഡ് ക്രംസ് വേണം. അതുപോലെ കുറച്ച് മൈദപ്പൊടിയും. തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിൽ നിന്ന് ഓരോന്നെടുത്ത് മൈദയിൽ കോട്ട് ചെയ്ത് മുട്ടയിലിട്ട് ഇട്ടെടുക്കാം. മൈദയിൽ നിന്നെടുത്ത് മുട്ടയിൽ ഇട്ടെടുത്തിട്ടുണ്ട്. മുട്ടയിലും കോട്ട് ചെയ്ത് ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. നമുക്കിനി ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു പാൻ വെച്ച് അതിലേക്ക് ഓയിൽ ചൂടാക്കിയെടുക്കാം. ഈ ചൂടായ എണ്ണയിലേക്ക് ചിക്കൻ നഗ്ഗറ്റ്സ് ഒന്ന് പൊരിച്ചെടുക്കാം. കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്യാൻ നോക്കുക. അല്ലെങ്കിൽ ബ്രെഡ് ക്രംസ് ഇട്ട കാരണം പുറവശം പെട്ടെന്ന് കരിഞ്ഞു പോകും. നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ളത് ഫുള്ളായിട്ടിട്ട് ഫ്രൈ ആയി വെച്ചിട്ടുണ്ട്. അല്പം സമയം കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് മുഴുവനായിട്ട് ബ്രൗൺ നിറമാവുന്നവരെ ഫ്രൈ ചെയ്ത് കോരിയെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ നഗ്ഗറ്റ്സ് ആണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.